ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി തിരഞ്ഞെടുക്കപ്പെട്ട നിയോഗം വളരെ ഭംഗിയായി അദ്ദേഹം പൂർത്തിയാക്കിയെന്ന് ലത്തീൻ അതിരൂപത ആസ്ഥാനത്ത് ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ. കാലികമായി ക്രിസ്തുവിന്റെ സന്ദേശം അദ്ദേഹം ലോകത്തിന്റെ മുന്നിൽ കാട്ടി. സഭയിലെ മാറ്റങ്ങൾക്കായി പരിശ്രമിച്ചയാളെന്നും ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ അനുസ്മരിച്ചു. പ്രതിപുരുഷനായിട്ട് കത്തോലിക്കാ സഭയുടെ പരമാചാര്യനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആ നിയോഗം വളരെ വിശ്വസ്തയോടുകൂടി അദ്ദേഹം നിർവഹിച്ചു. സുവിശേഷത്തിൽ കാണുന്ന ക്രിസ്തുവിനെ അതിൻ്റെ എല്ലാ ചൈതന്യത്തിലും സ്വാംശീകരിക്കുവാനായിട്ട് ശ്രമിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത, വിശ്വസ്തതയായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ സഭാ സമൂഹത്തിനുള്ളിൽ തന്നെ അദ്ദേഹം റിന്യൂവലിന് വേണ്ടി, നവീകരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളതാണ്.